ലാലൂർ ശ്രീ കാർത്തേനി ഭഗവതിക്ഷേത്രമാണ് പൂരവിശേഷങ്ങളിൽ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത്. തൃശൂർ പൂരത്തിന് തുടക്കം കുറിച്ചുള്ള കൊടിയേറ്റങ്ങളിൽ ഏറ്റവും ആദ്യം കൊടിയേറ്റം നടക്കുന്നത് ലാലൂർ അമ്പലത്തിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്ഷേത്രത്തിന് മുൻപിലാണ്. ക്ഷേത്ര ഭാരവാഹികൾ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ അനിൽകുമാർ, ആദ്യം കൊടിയേറുന്നത് ലാലൂരാണല്ലോ, എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യവും ചരിത്രവും മറ്റു പ്രത്യേകതകളും? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ദേവീക്ഷേത്രമാണ് ലാലൂർ ശ്രീ കാർത്തേനി ദേവീക്ഷേത്രം. ശക്തൻ തമ്പുരാൻ തൃശൂർ പൂരം ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ തൃശ്ശൂരിന് ആദ്യ കൊടിയേറ്റം കൊടുക്കുന്നതിൽ ശക്തൻ തമ്പുരാന് തന്നെ എന്തെങ്കിലും പ്രത്യേകതകൾ തോന്നിയിരിക്കാം. അത് കാരണമായിരിക്കാം ഇവിടെ ഒരു കൊടിയേറ്റം നമുക്ക് തന്നിട്ടുള്ളത്. ഒപ്പം തന്നെ നാട്ടുകാരെ ആണ് ഇവിടെ കൊടിയേറ്റുന്നത്. തിരുമേനി ഭൂമി പൂജ നടത്തും, വൃക്ഷം അതിനുശേഷം നമ്മൾ നാട്ടുകാരാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ കൊടിയേറ്റത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. ഈ ഒരു നാടിൻ്റെ ഒരു പഴയ പേരുണ്ട്, യാഗഭൂമിയാണ് ലാലൂർ എന്നൊക്കെയാണ് കേട്ടത്. അത് ലോപിച്ചാണ് ലാലൂരായത് എന്നൊക്കെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ചരിത്ര ഐതിഹ്യം എങ്ങനെയൊക്കെയാണ് പറഞ്ഞത്? എത്ര വർഷം പഴക്കം, എത്ര നൂറ്റാണ്ടുകൾ പഴക്കം കാണാം? ഇത് പലരും പല രീതിയിലാണ് പറയുന്നത്. ഒരു ഒരു ചരിത്രം പഠിക്കുന്ന ഒരു ആൾ എന്ന നിലയ്ക്ക് ഒരാളിവിടെ വന്ന് പറഞ്ഞത് ഒരു ആറാം നൂറ്റാണ്ടിലാണ് അത്രയും പഴക്കണ്ടെന്ന് പറയുന്നു. പിന്നെ എം ജി എസ് നാരായണം എന്ന് പറയുന്നത് 10 അല്ലെങ്കിൽ 11 നൂറ്റാണ്ടിലാണ് ഈ ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതിനും പഴക്കം ഈ ക്ഷേത്രത്തിന് ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ തന്നെയല്ല, വടക്കുന്നാഥൻ്റെ ശ്രീരാമൻ്റെ അമ്പലമുണ്ട്, അതിന് സമാനമായ ഡിസൈനാണ് സത്യത്തിൽ ലാലൂർ ശ്രീ കാർത്തേനി ദേവീക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനുള്ളത്. ഇതിലെ ദാരുശില്പങ്ങൾ അതിമനോഹരമാണ്. ഈ ദാരുശില്പങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ജനനം മുതൽ കാണിക്കുന്ന ഒരു സംഭവം ഇതിലുണ്ട്. പിന്നെ അത് തന്നെയല്ല, അതിമനോഹരമായ ശില്പങ്ങൾ മറ്റൊരു സ്ഥലത്ത് കണ്ടിട്ടില്ല എന്നാണ് ഇതുവരെ മറ്റ് ചരിത്രകാരന്മാരായാലും ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയാകാൻ കഴിഞ്ഞതിൽ വലിയ ഭാഗ്യമായിട്ട് നമ്മൾ കണക്കൂട്ടുന്നു. ഈ ഒരു ക്ഷേത്രത്തിലെ ചടങ്ങുകൾ, പൂരത്തിൻ്റെ ഓരോ ചടങ്ങിനും ഓരോ പ്രത്യേകതയുണ്ട്. ഓരോ ക്ഷേത്രത്തിനും ഓരോ അവകാശങ്ങൾ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. 10-200 വർഷം മുമ്പ് ശക്തൻ തമ്പുരാൻ നിശ്ചയിച്ച അതുപോലെ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. എന്തൊക്കെയാണ് പൂര ദിവസത്തെ ചടങ്ങുകളും അവകാശങ്ങളും കർമ്മങ്ങളും ഒക്കെ? പൂര ദിവസം നമ്മൾ തന്ത്രി പൂജയാണ്. തന്ത്രി പൂജ വളരെ നേരത്തെ കഴിക്കും. നേരത്തെ ഒരു 6 മണിയോടുകൂടിയിട്ട് തന്ത്രി പൂജ കഴിഞ്ഞ് നമ്മൾ 6 മണിക്ക് ഇവിടെ നിരന്ന് ഇവിടെ പഞ്ചവാദ്യം കൊട്ടി ഒരു 3/4 മണിക്കൂറോളം കൊട്ടി നമ്മളിവിടെ 6:30 കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങി ഇത് 3 ആനപ്പുറത്താണ് ദേവി പുറത്തേക്ക് ഇറങ്ങേണ്ടത്. പണ്ടത് 5 ആനപ്പുറത്തായിരുന്നു. പക്ഷേ നമ്മൾക്ക് ആനകളെ കിട്ടാനുള്ള പ്രയാസം മറ്റു കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മളത് 3 ആനപ്പുറത്താക്കി ചുരുക്കിയേക്കാണ്. പിന്നെ 3 ആനപ്പുറത്ത് പോയി ലാലൂർ സെൻറ്ററിൽ വന്നു. ലാലൂർ സെൻറ്ററിൽ നിന്ന് അവിടെ ബാലസുബ്രഹ്മണ്യൻ്റെ അമ്പലമുണ്ട്. അവിടെ പറയുണ്ട്, കാഴ്ചപ്പറകൾ പല വീടുകളിലുണ്ടാവും. അതൊക്കെ നമ്മൾ എതിരേൽക്കാൻ വേണ്ടി പറ വയ്ക്കുന്നുണ്ട്. പിന്നെ ലാലൂർ ചാക്കോട്ടയുടെ അവിടെയുണ്ട്. അത് കഴിഞ്ഞ് എസ് എൻ പാർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഔട്ട് പോസ്റ്റിൻ്റെ അവിടെയാണ്. ഔട്ട് പോസ്റ്റിൻ്റെ അവിടെ കാഞ്ഞാണി റോട്ടിൽ മേളം നിരന്നതിന് ശേഷം, പഞ്ചവാദ്യം നിരന്നതിന് ശേഷം കുറച്ച് നേരം അവിടെ കൊട്ടി പിന്നെ അവിടെ നിന്ന് നടപാണ്ടിയായിട്ട് നമ്മൾ പോവുക ചെയ്യുക. പിന്നെ തൃശ്ശൂർ കോട്ടപ്പുറം ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ വന്ന് ഓവർ ബ്രിഡ്ജിൽ ഈ 3 ആനകൾക്ക് പകരം ഒരു 7 ആനകളായിട്ട് അണിനിരക്കും. ഈ 4 ആനകൾ കൂടി അതിൽ ചേർന്ന് 7 ആനകളായിട്ട് അണിനിരന്ന് പഞ്ചവാദ്യം വീണ്ടും ആരംഭിക്കും. പഞ്ചവാദ്യം ഉണ്ടാവുന്ന അവസരം ഉണ്ടാവും. പിന്നെ അതിനുശേഷം വടക്കുന്നാഥൻ്റെ ഗണപതി കോവിലിന് മുൻപിൽ വന്ന് പഞ്ചവാദ്യം അവസാനിക്കും. പഞ്ചവാദ്യം അവസാനിച്ചതിന് ശേഷം നമ്മൾ പാണ്ഡിമേളത്തിൻ്റെ അകമ്പടിയോട് കൂടിയിട്ട് വടക്കുന്നാഥൻ്റെ ശ്രീമൂലസ്ഥാനത്ത് വന്ന് കൊട്ടിക്കലാശിക്കും. അതിനുശേഷം നമ്മൾ വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുര നട വഴി കയറും. ഈ പടിഞ്ഞാറുന്ന് വരുന്നതിൽ ആദ്യം തെക്കേ ഗോപുരം നട കടക്കുന്നത് നമ്മളാണ്. അതിനുശേഷം വടക്കുന്നാഥനെ മൊലം വെച്ച് തെക്കേ ഗോപുരം നട വഴി ഇറങ്ങി നമ്മൾ വീണ്ടും തിരിച്ചു എഴുന്നള്ളൂ. പിന്നെ വൈകുന്നേരം ഇതേപോലെ തന്നെ ദീപാരാധന ഒരു 6 മണിക്ക് മുൻപായി കഴിച്ച് അതിനുശേഷം ഒരു 6 മണിയോട് കൂടിയിട്ട് നമ്മളിവിടെ പുറത്തേക്ക് ഇറങ്ങും. ദേവി പുറത്തേക്ക് ഇറങ്ങും. 3 ആനപ്പുറത്ത് പുറത്തേക്ക് ഇറങ്ങി അരനാട്ടുകര വഴി തോപ്പിൻമൂല വഴി മടമ്പിലേനിൽ പഞ്ചവാദ്യം സമാപിക്കും. പിന്നെ പതിവ് പോലെ തന്നെ കോട്ടപ്പുറത്ത് 7 ആനകൾ അണിനിരക്കും. അതിനുശേഷം 9 നടുവിലാലെത്തുമ്പോൾ അത് 9 ആനകളാവും. പിന്നെ ശ്രീമൂലസ്ഥാനത്ത് 9 ആനകളെ എത്തി മേളം കൊട്ടിക്കലാശിച്ച് വടക്കുന്നാഥനെ വണങ്ങി വൈകുന്നേരം അകത്ത് കയറില്ല. വൈകുന്നേരം അകത്ത് കയറാതെ വടക്കുന്നാഥനെ വണങ്ങി തിരിച്ചിറങ്ങി ലാലൂരോടെ തിരിച്ചെത്തും.
അത് വൈകുന്നേരം തിരിച്ചെത്തും. പിന്നെ അതിനുശേഷം പിറ്റേ ദിവസമാണ് നമുക്ക് കൊടിക്കൽ പൂരം ഉണ്ടാവുക. ക്ഷേത്രത്തിലിപ്പോൾ ഉത്സവ സംബന്ധമായിട്ടാണെങ്കിൽ രാവിലെ നിർമാലി ദർശനം, ഉഷപൂജ, ഗണപതി ഹോമം, അതിനുശേഷം കലശപൂജ കഴിഞ്ഞാൽ ഉടനെ തന്നെ ആറാട്ടാണ്. ആറാട്ട് കഴിഞ്ഞ് വന്നിട്ട് കലശ ആടി അതിനുശേഷം ഉച്ചപൂജയോടുകൂടി ശ്രീഭൂതബലിയാണ് രാവിലത്തെ ചടങ്ങുകൾ. ശേഷം വൈകുന്നേരം വെച്ചാൽ വൈകുന്നേരം 5 മണിയോടുകൂടി നട തുറന്ന് അതിനുശേഷം അലങ്കാര ദീപാരാധന, വിശേഷാൽ ചുറ്റുവിളക്ക്, അതോടൊപ്പം തന്നെ അത്താഴപൂജയാണ് ഉത്സവ സംബന്ധമായിട്ടുള്ള പൂജാവിധികൾ വരുന്നത്. ലാലൂരിലെ ദേവീ സങ്കല്പം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ശൈശവഭാവത്തിലുള്ള ദേവീ സങ്കല്പമാണ് ഇവിടെ എന്നാണ് പറയുന്നത്. നമ്മുടെ ക്ഷേത്രം രക്ഷാധികാരി സലേഷ് ചേരുന്നത്. എന്താണ് ഈ ശൈശവഭാവത്തിലുള്ള സങ്കല്പം? ലാലൂർ ദേവിയുടെ പ്രത്യേകത തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ചിട്ട് ശൈശവഭാവമാണ് ഇവിടെ ഉള്ളത്. മറ്റുള്ള അമ്പലങ്ങൾ പോലെ ദേവീ ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടുവരുന്ന കുങ്കുമം, മഞ്ഞൾ, അതൊന്നും ഈ ക്ഷേത്രത്തിലില്ല. ഇവിടെ ആകെ ഉള്ളത് പ്രസാദം, കള്ളപ്പം, ചന്ദനമാണ് കൊടുക്കുന്നത്. പിന്നെ വെടിക്കെട്ട് ശൈശവഭാവമായതിനാൽ വെടിക്കെട്ടിന് ഇവിടെ പ്രാധാന്യമില്ല. ദേവി ഓൾറെഡി ശൈശവഭാവത്തിലാണല്ലോ, അപ്പം അതിന് വെടിക്കെട്ടിന് ഇവിടെ പ്രാധാന്യമില്ല. പിന്നെ ഈ കുട്ടികളില്ലാത്ത ആൾക്കാരുകൾ ഇവിടെ വന്ന് ദേവീനെ പറഞ്ഞു വിളിച്ചാൽ പ്രാർത്ഥിച്ചാണെങ്കിൽ അതിനൊരു പരിഹാരം എന്നുള്ളത് നമ്മളിവിടെ കണക്കാക്കി വിശ്വസിക്കും. ഓരോ ക്ഷേത്രങ്ങളുടെയും ഓരോ വിശേഷ ചടങ്ങുകളൊക്കെയാണ് ശക്തൻതമ്പുരൻ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ലാലൂരിനെ സംബന്ധിച്ച് ഒരുപാട് കാലം അത്ര വിസ്മൃതിയിലാണ്ട് പോയ ഒരു ചരിത്രമൊക്കെ അതിനുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ്? ഞാൻ ചെറുത്, അതായത് എൻ്റെ 17-16 വയസ്സ് മുതൽ ഞാനിവിടെ ഭഗവതിയെ ആറാട്ടിനെ എടുക്കുന്ന സമയത്ത് വരാറുണ്ട്. ഭഗവതിക്ക് പ്രായം 16-17, ഇപ്പോഴും 16-17 ശരിക്കും നമ്മുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു സഖി എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാവത്തിൽ തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കാറ്. ഇപ്പം പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ നിത്യം വന്നിട്ട് വേറെ ശ്ലോകങ്ങളൊന്നുമല്ല, നമ്മൾ മനസ്സ് തുറന്ന് നമ്മൾ തൊഴുതു പോവുക. ചിലപ്പോൾ എന്താണ് വിശേഷം എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാറുണ്ട്. അപ്പം നമ്മളൊന്ന് വന്ന് കാണുക. നമുക്ക് ഏറ്റവും എന്ന് വെച്ചാൽ നമ്മളൊരു നമ്മൾക്ക് എല്ലാവരും ഉണ്ടായാലും ചില സമയത്ത് നമ്മൾ അനാഥരായി പോകുന്ന ഘട്ടങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. ആ സന്ദർഭങ്ങളിൽ നമുക്കൊരാൾ തുണയുണ്ട് അല്ലെങ്കിൽ നമ്മളിൽ ഒരാളുണ്ട് കൂടെ എന്നുള്ള ഒരു ഫോഴ്സ് തരുന്ന പോലെ തന്നെയാണ്. നിങ്ങളെയൊക്കെ സംബന്ധിച്ച് എങ്ങനെയാണ് ലാലൂരിലെ? ലാലൂരിൽ നമുക്ക് ശരിക്കും പറയുന്ന സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ലോക പ്രശസ്തമായ തൃശ്ശൂർ പൂരത്തിലേക്ക് ആദ്യ കൊടിയേറ്റ് നടത്തുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നാനാദിക്കുകളിൽ നിന്നും ആളുകൾ അന്വേഷിക്കാറുണ്ട് എങ്ങനെയാണ്, എപ്പോഴാണ്. ചില സമയങ്ങളിൽ നമ്മളെ പിന്നെ ലൈവ് പല സ്ഥലങ്ങളിലേക്ക്, ഇപ്പം നമ്മുടെ അടുത്ത സെക്രട്ടറി അനിലേട്ടൻ ലൈവ് പല സ്ഥലങ്ങളിലും ഗൾഫിൽ നാടുകളിലേക്കൊക്കെ അവരെ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ആറാട്ടിന് ഭഗവതി എടുക്കുന്ന സമയത്ത് വരുന്നൊരാളാണ്. അത് ഏത് സമയമാവട്ടെ, പൂരത്തിൻ്റെ അന്ന് രാവിലെ ചിലപ്പോൾ പുലർച്ചെ 3:30-4 മണിക്കായിരിക്കും ആറാട്ടുണ്ടാവുക. ആറാട്ട് സമയത്ത് വന്ന് ഭഗവതി എടുത്ത് ആറാട്ട് മുങ്ങിയിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പം പുതിയ, അതായത് ഇപ്പം കൊറോണ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ആളുകൾ വളരെ സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ ഉത്സവം നിന്നുപോകും, നമ്മുടെ ഭാവി കാര്യങ്ങൾ എന്തായിരിക്കും ഒന്നും അറിയാതെ നിശ്ചലമായി പോകുന്നൊരവസ്ഥയിൽ നിന്ന് നമ്മളിപ്പോൾ കരകയറി വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ തൃശ്ശൂർ പൂരം നമ്മൾ വളരെ ഗംഭീരമായിട്ട് കൊണ്ടാടാൻ തന്നെയാണ് ആലോചനയിലുള്ളത്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഓരോ ക്ഷേത്രത്തിനും കൃത്യമായ ചിട്ടവട്ടങ്ങളാണ് ശക്തൻ തമ്പുരാൻ നിഷ്കർഷിച്ചുള്ളത്. കാലങ്ങൾക്കിപ്പുറവും അത് അതേപോലെ തന്നെ തുടരുകയാണ്. ഇത് പരസ്പരം വ്യത്യസ്തമാണ്. എന്നാൽ ഓരോ ക്ഷേത്രത്തിന്റെയും ആചാരങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്ന തരത്തിലാണ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളതും.
നമ്മളിപ്പോൾ അടുത്തതായി കാണാൻ പോകുന്നത് അയ്യന്തോൾ ദേവീക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. ഘടകക്ഷേത്ര സങ്കല്പങ്ങളിൽ സവിശേഷ സ്ഥാനമാണ് അയ്യന്തോൾ ശ്രീ കാർത്തേനി ദേവീക്ഷേത്രത്തിനുള്ളത്. ആയിരപ്പറയും 13 ആനകളെ അണിനിരത്തിയുള്ള എഴുന്നള്ളത്തുമെല്ലാം ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതകളാണ്. രണ്ട് നൂറ്റാണ്ട് മുമ്പ് ശക്തൻ നമ്പുരാൻ നിഷ്കർഷിച്ച അതേ ചിട്ടകളോടെയാണ് തൃശൂർ പൂരം. ഘടകക്ഷേത്രങ്ങൾക്കും അതുപോലെ ചട്ടങ്ങളും ശക്തൻ നമ്പുരാൻ നിഷ്കർഷിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും വ്യത്യസ്തമായ വേറിട്ട ചില സങ്കല്പങ്ങൾ അയ്യന്തോൾ കാർത്യായനി ദേവീക്ഷേത്രത്തിലുണ്ട്. നമ്മോടൊപ്പം ക്ഷേത്രം മേൽശാന്തി ശ്രീ രാമൻ നമ്പൂതിരിയാണ് ചേരുന്നത്. അയ്യന്തോളിനെ വേറിട്ട് നിർത്തുന്ന മറ്റ് ഘടകക്ഷേത്രങ്ങൾ വേറിട്ട് നിർത്തുന്ന സങ്കല്പങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണ്? തൃശൂർ പൂരത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഘടകപൂരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചെറുപൂരങ്ങളിലൊന്നാണ് അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രത്തിൽ പൂരം എഴുന്നള്ളിപ്പൂ. എല്ലാ ക്ഷേത്രങ്ങളിലും കൊടിയേറി കാലത്ത് മറ്റുള്ള ചടങ്ങുകൾക്കൊക്കെ ശേഷം ഇവിടെ ഒരു പ്രാധാന്യം എന്ന് പറയാൻ, 7 ദിവസം ക്ഷേത്രകുളത്തിൽ ആറാട്ടും അതുപോലെ തന്നെ 8-ാം ദിവസം നടുവിൽ മഠത്തിൽ ആറാട്ട് എന്നുള്ളൊരു പ്രത്യേകത ഈ അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രത്തിലുണ്ട്. മറ്റുള്ള ഘടകപൂരങ്ങളൊന്നും തന്നെ ഈ നടുവിൽ മഠത്തിൽ ആറാട്ട് ഇപ്പോൾ നടക്കുന്നില്ല. കാലക്രമേണ നിന്ന് പോയതാണോ അതോ ഉണ്ടായിരുന്നോ എന്നുള്ളത് നമുക്ക് അറിവിലില്ല. പക്ഷേ ഇപ്പോൾ തിരുവമ്പാടി പാറമേക്കാവ് ഒഴിച്ച് അയ്യന്തോൾ മാത്രമേ ഇപ്പോൾ നടുവിൽ മഠത്തിൽ ആറാട്ട് നടക്കുന്നുള്ളൂ. പൂരം കൊടികയറുന്നതിന് മുമ്പേ ക്ഷേത്രശുദ്ധി വരുത്തിയതിന് ശേഷം, ബിംബശുദ്ധി വരുത്തിയതിന് ശേഷം, ദ്രവ്യകലശ അഭിഷേകം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ തൃശ്ശൂർ പൂരത്തിന് കൊടികയറുന്നത്. കാലത്ത് നിത്യചടങ്ങുകൾക്ക് ശേഷം ദ്രവ്യകലശാഭിഷേകത്തിന് ശേഷം ഇവിടെ ആറാട്ടിന് എഴുന്നള്ളിക്കുകയും ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം പാണ്ടിമേളത്തോടുകൂടി ആരംഭിച്ച് ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു വന്ന് കൊടികയറി പിന്നെ നിത്യദാനമുള്ള ചടങ്ങുകൾ വിശേഷമായിട്ട് നവകം, ശ്രീഭൂതബലി എന്നീ ചടങ്ങുകൾ നടക്കുന്നു. ഇങ്ങനെ 7 ദിവസവും ഈ ക്ഷേത്രത്തിൽ ഈ ചടങ്ങുകൾ നടന്നു പോകുന്നു. അതിനുശേഷം ഈ ഓരോ ദിവസവും ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട ഊരായ്മ ഇല്ലങ്ങളിലും അതുപോലെ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട മറ്റു ക്ഷേത്രങ്ങളിൽ 1-2 ക്ഷേത്രങ്ങളിൽ ഇറക്കി പൂജയും ഇവിടെ നടന്നു വരുന്നു. 2-ാം ദിവസം ചെമ്പുക്കാവ് ഭഗവതി, അയ്യന്തോൾ ഭഗവതിയും ഏടത്തി അനിയത്തി എന്നുള്ള സങ്കല്പത്തിൽ അനിയത്തിയെ കാണാൻ പോവുകയും അവിടെ നിന്ന് ചെമ്പുക്കാവ് ഭഗവതി ഏടത്തിയെ കാണാൻ വരിക എന്നുള്ള സങ്കല്പത്തിൽ ഈ 2-ാം ദിവസം ചടങ്ങ് ഇവിടെ നടക്കുന്നുണ്ട്. കാലത്ത് ചെമ്പുക്കാവിലെ അവരുടെ നിത്യ ചടങ്ങുകൾക്ക് ശേഷം ചെമ്പുക്കാവ് ഭഗവതി ഇവിടെ വന്ന് ഇറക്കി പൂജയും അതുപോലെ ഇവിടത്തെ നിത്യദാന ക്ഷേത്ര ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഇവിടെ നിന്നും ഇവിടെ അടുത്തുള്ള തട്ടകത്തുള്ള കുറച്ച് പറകളൊക്കെ എടുത്തതിന് ശേഷം ചെമ്പുക്കാവിൽ ഇറക്കി പൂജ കഴിഞ്ഞ് തിരിച്ചിവിടെ ക്ഷേത്രത്തിൽ വന്ന് ഇറക്കി പൂജ കഴിഞ്ഞതിന് ശേഷം നിത്യ പൂജകളായിട്ടുള്ള അത്താഴപൂജ, ദീപാരാധന കാര്യങ്ങളൊക്കെ നിത്യം നടന്നു വരുന്നു. ഇങ്ങനെ എല്ലാ ദിവസവും 2-ാം ദിവസം കഴിഞ്ഞ് 3-ാം ദിവസം ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട മറ്റൊരു ഊരായ്മ ഇല്ലമായ അല്ലെങ്കിൽ മനയായ പടിഞ്ഞാറ്റടുത്ത മനയ്ക്കിലേക്ക് ഇറക്കി പൂജ, അന്നേ ദിവസം വൈകുന്നേരം ഇവിടെ വിശേഷാലായിട്ട് ഒരു വിളക്കാചാരം ചടങ്ങ് എന്ന് ഇവിടെ നടന്നു വരുന്നു. ഇതൊക്കെ പൂർവമായിട്ട് നിശ്ചയിച്ചിട്ടുള്ള ചടങ്ങുകളാണ്. 4-ാം ദിവസം ഈ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട മറ്റൊരു ഇല്ലമായ മറ്റൊരു ക്ഷേത്രമായ പുറനാട്ടിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കും, ആ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങുക, അത് കഴിഞ്ഞാൽ തട്ടകത്തുള്ള ഏരിയയിലുള്ള പറകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറനാട്ടുകാരെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെന്ന് ഇറക്കി പൂജ കഴിഞ്ഞ് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിയും നിത്യ ചടങ്ങുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം പിന്നെ 5-ാം ദിവസം ഇതേമാതിരി തന്നെ പുല്ലഴി അയക്കാട്ട് മനക്കിലേക്കും ഇതുപോലെ മുമ്പേ ഉണ്ടായിരുന്ന പോലെ ഇറക്കി പൂജ കഴിഞ്ഞ് അടുത്തുള്ള 1-2 ഇല്ലങ്ങളായ പുതൂര് മനയിലെയും മറ്റൊരു കിഴക്കിനടുത്ത മലയിലെയും ഇറക്കി പൂജ കഴിഞ്ഞ ശേഷം തിരിച്ചു വന്ന് ഇവിടെ നിത്യ ചടങ്ങുകൾ നടക്കുന്നു. അതേമാതിരി 6-ാം ദിവസം ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ ഉരായ്മ ഇല്ലമായ കിഴക്കിനടുത്ത മനയിലേക്കും ഇറക്കി പൂജ നടക്കുന്നു. പകല് ഇറക്കി പൂജ കഴിഞ്ഞ ശേഷം തിരിച്ചു വന്ന് വൈകുന്നേരം അത്താഴപൂജ, ദീപാരാധന, അത്താഴപൂജ എന്നിവ നടന്നു വരുന്നു. അതേമാതിരി 7-ാം ദിവസം വളരെ പ്രത്യേകതയായിട്ട് വരണം എന്ന് വെച്ചാൽ ഈ എല്ലാ ദിവസവും കാലത്ത് 6-9 മണിയോടുകൂടിയൊക്കെ കഴിയുന്നത് വളരെ വെളുപ്പിന് 6 മണിക്ക് മുമ്പേ ആറാട്ട് കഴിഞ്ഞ് വളരെ ഗംഭീരമായിട്ട് തന്നെ 3 ആനകളുടെ അകമ്പടിയോടുകൂടി ചെമ്പടക്കുട്ടി പുറത്തിറങ്ങി പാണ്ടി കുലമ്പി പുറത്തേക്ക് നടപ്പാണ്ടിയോടുകൂടിയിട്ടാണ് 3 ആന അകമ്പടിയോടുകൂടി വടക്കുന്ന ക്ഷേത്ര സന്നിധിയിലേക്ക് പൂരം ദിവസം
ക്ഷേത്ര വടക്കുനാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് മഹാദേവൻ ഉണങ്ങാനായിട്ട് ഇവിടെ നിന്ന് പുറപ്പെടുന്നു. മൂന്നാനയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിന് പുറത്ത് കടന്ന് ഏതാണ്ട് ഈ വഴികളിൽ മുഴുവൻ നിറപറയും നിലവിളക്കും വിരിച്ച് വളരെ ഭംഗിയായിട്ട് അലങ്കാരത്തോടുകൂടി എല്ലാ ഭക്തജനങ്ങളും സ്വീകരിച്ച് ആ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് വടക്കുനാഥിലേക്ക് എഴുന്നള്ളുന്നത്. ഈ മൂന്നാന അകമ്പടി ഏതാണ്ട് കോട്ടപ്പുറം മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും അഞ്ചാനയും ഏഴാനയായിട്ട് പഞ്ചവാദ്യത്തോടുകൂടി നടുവിലാൽ വരെ ചെല്ലുന്നു. നടുവിലാലിൻ്റെ അവിടെ നിന്ന് പഞ്ചവാദ്യം അവസാനിച്ച് അവിടെ നിന്നും അതിഗംഭീരമായിട്ടുള്ള പാണ്ഡിമേളം 13 ആനകളുടെ അകമ്പടിയോടുകൂടി ശ്രീമൂലസ്ഥാനം വരെ ഇത് തുടർന്നു. ആ മേളം പാണ്ഡിമേളം അവിടെ അവസാനിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് മഹാദേവനെ വണങ്ങുന്നതിന് തൃപട കൊട്ടി ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞ് തെക്കേ ഗോപുര നടയിൽ വന്ന് തൃപട കലാശിച്ചുകൊണ്ട് കൊമ്പുപറ്റ് കുഴപ്പറ്റ് എന്നീ ചടങ്ങുകൾ ശേഷം ചെമ്പട കൊട്ടി പുറത്തിറങ്ങി തെക്കേ ഗോപുരം വഴി പുറത്തിറങ്ങി തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നു എന്ന കാലത്തെ ചടങ്ങുകൾ പ്രത്യേകം പറയാനുള്ളത്. പേരുമായി ബന്ധപ്പെട്ട് ചില ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും അയ്യൻ തോൾ എന്ന പേരിൽ തന്നെ അയ്യന്റെ തോളിൽ ചവിട്ടി ഉയർന്ന ഭഗവതി എന്നൊക്കെ കേട്ട് കേൾവിയുണ്ട്. എന്താണ് അത്? അതായത് സാധാരണ പുരാണങ്ങളിൽ പറയുന്നത് പോലെ കൃഷ്ണാവതാര കഥകളായിട്ട് വളരെയധികം ബന്ധമുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പേ ഒരു ക്രൂര സ്വഭാവമായിട്ടുള്ള കംസനെ നിഗ്രഹിക്കാൻ വേണ്ടി ഈശ്വരൻ തന്നെ നിശ്ചയിച്ച് എന്തു വേണമെന്ന് ആലോചിക്കുമ്പോൾ അവിടെ ദേവകി വസുദേവരുടെ പുത്രനായിട്ട് ഭഗവാൻ അവതരിക്കുകയും കംസനെ വധിക്കാൻ വേണ്ടി അവതരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പേ ഈ കംസന് ഈ തൻ്റെ അന്തകം ജനിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു അറിവ് കൊടുക്കുന്നതിന് വേണ്ടി ഏഴാമത്തേതായിട്ട് അവരുടെ പുത്രിയായിട്ടാണ് അയ്യന്തോൾ ശരിക്കും ഭഗവതി അവതരിച്ചിട്ടുള്ളത്. ആ അവതരിച്ച ഭഗവതിയെ കൊല്ലുന്നതിന് വേണ്ടി എല്ലാ പുത്രന്മാരെയും കംസൻ കൊല്ലണം എന്നുള്ള വാശിയോടുകൂടി ഇവരെയും കൊല്ലാൻ വേണ്ടി കയ്യിലെടുത്തപ്പോൾ ഉള്ള പെൺകുട്ടിയാണ് കൊല്ലരുതെന്നൊക്കെ അപേക്ഷിച്ചെങ്കിലും ആ കുട്ടിയെ കയ്യിലെടുത്ത് ചുഴറ്റി പാറയിലേക്ക് അടിക്കാൻ നോക്കുമ്പോൾ കംസന്റെ തോളിൽ തന്നെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി കംസന്റെ തോളിൽ ചവിട്ടിക്കൊണ്ട് മുകളിലേക്ക് ഉയർന്ന് പരാശക്തി സ്വരൂപമായി എന്നുള്ളതാണ്. ഈ ഉണ്ടായിരുന്ന പുത്രി കംസന്റെ സഹോദരി പുത്രിയാണ്. അപ്പം അതുകൊണ്ട് കംസന് ശരിക്കും അമ്മാവന്റെ സ്ഥാനം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി കംസന്റെ തോളിൽ ചവിട്ടി മുകളിൽ പൊന്തിയപ്പോൾ ഈ തോളിൽ ചവിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംസന്റെ തോളിലാണ് ചവിട്ടിയിരുന്നത്. കംസൻ സദവേ ഈ ഭഗവതിയുടെ അമ്മാവനായിട്ട് വരുന്നു. അമ്മാവൻ എന്ന സങ്കല്പത്തിൽ ആ അമ്മാവൻ എന്നുള്ള പല ചില ദേശങ്ങളിൽ അയ്യൻ എന്നുള്ള സങ്കല്പത്തിൽ പറയാറുണ്ട്. ആ അയ്യൻ എന്നുള്ള സങ്കല്പത്തിൽ അയ്യന്റെ തോളിൽ ചവിട്ടിക്കൊണ്ട് കുതിച്ചു എന്നുള്ള ഒരു സങ്കല്പം പൗരാണികന്മാരായിട്ട് പറഞ്ഞു വരുന്നു. അതുകൊണ്ട് ആ അയ്യന്റെ തോളിൽ ചവിട്ടി പരാശക്തി സ്വരൂപി ആയതുകൊണ്ട് അയ്യന്തോൾ എന്നുള്ള പേര് വന്നതും ഇവിടെ വളരെ പഴയമാക്കാർ പറഞ്ഞു വരുന്നു. മറ്റൊരു സങ്കല്പം എന്താണെങ്കിൽ യക്ഷയാഗൻ കഥയിൽ ശ്രീ പരമേ സതീദേവി ദേഹം ഉപേക്ഷിച്ച് മഹാദേവന്റെ ആ സങ്കടം സഹിക്കുവയ്യാതെയുണ്ട് സതീദേവിയുടെ മൃതദേഹം എടുത്ത് താണ്ഡവ നൃത്തമാടുകയും ആ താണ്ഡവ നൃത്തത്തിൽ ഭഗവാന്റെ ആ ശക്തി വളരെയധികം ഗംഭീരമായതുകൊണ്ട് ഭൂമി തന്നെ കരിഞ്ഞു പോകും അല്ലെങ്കിൽ എല്ലാ ഭാഗവും നശിച്ചു പോകുന്ന മനസ്സിലായപ്പോൾ ബ്രഹ്മാദി ദേവന്മാരെല്ലാവരും കൂടി ആ സതീദേവിയുടെ മൃതദേഹത്തെ 108 കഷണങ്ങളാക്കി തെറിപ്പിക്കുകയും അതിൽ ഒരു ചെറിയ കഷ്ണം ഇവിടെ വന്നു വീണു എന്നുള്ള സങ്കല്പത്തിലാണ് 108 ദുർഗാലയങ്ങളിൽ പേരുകേട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അയ്യന്തോൾ എന്നുള്ള ഈ ക്ഷേത്രം. അവിടെ ഈയൊരു ഇത് വന്നതുകൊണ്ടാണ് പരശുരാമൻ പ്രത്യേകിച്ചും ഈ സ്ഥലത്ത് ഭഗവതിയെ പ്രതിഷ്ഠിക്കാനുള്ള കാരണം എന്ന് പ്രത്യേകം പരമക്കാർ പറയുന്നു. ഒരു ചടങ്ങിൽ ഏറ്റവും വേറിട്ട പറ എടുപ്പ് ഏറ്റവും അധികം ഉള്ളത് അയ്യന്തോൾ ക്ഷേത്രത്തിനാണ്, 1000 പറ എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് അല്ലേ? പഴയകാലത്ത് 1000 പറ ഉണ്ടെന്നുള്ള സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത്രത്തോളം ഇപ്പോൾ നടന്നു വരുന്നില്ല. വരെ കാലക്രമേണ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകൾ വരെ കാരണം പറയുടെ എണ്ണങ്ങളൊക്കെ കുറച്ചെ കുറഞ്ഞിട്ട് പൂരത്തിന് മുമ്പേ ഈ 7 ദിവസങ്ങളിലായിട്ട് പൂരത്തിന് മുമ്പേ ആയിട്ട് കുറേ പറകളൊക്കെ നട്ടകത്തുള്ളതൊക്കെ എടുത്തു പോകും. പിന്നെ പൂരത്തിൻ്റെ അന്ന് പോണ വഴികളിൽ മാത്രമേ പറയെടുപ്പുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ പറക്കായിട്ട് നമ്മൾ ഒരിക്കലും എഴുന്നള്ളിച്ചു പോകുന്നൊരു സങ്കല്പമില്ല. 2ാം ദിവസം ചെമ്പുക്കാവിലേക്കും 3ാം ദിവസം ഉരായ്മയിലത്തേക്കും 4ാം ദിവസം മറ്റൊരു ക്ഷേത്രത്തിലേക്കും
അതേമാതിരി നാലാം ദിവസം അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇറക്കി പൂജയ്ക്ക് പോകുക എന്നുള്ള സങ്കല്പത്തിൽ മാത്രമേ ഇവിടുന്ന് നമ്മൾ ഭഗവതി എഴുന്നള്ളിക്കുന്ന ഒരു സങ്കല്പമുള്ളൂ, അല്ലാണ്ട് പറക്കെ എഴുന്നള്ളിക്കുക എന്നുള്ളതല്ല. ആ കൂട്ടത്തിൽ പറ എടുക്കണു എന്ന് മാത്രമേ നമ്മൾ വിചാരിക്കുന്നുള്ളൂ. ശക്തിനമ്പുരാണ് ഏറ്റവും അധികം ബഹുമാനം കൊടുത്തിരുന്ന ക്ഷേത്രമാണ് അയ്യന്തോള. അതുകൊണ്ടാണ് 13 ആനകളെ അണിനിരത്തി വടക്കുന്ന അതിന് പ്രവേശിക്കാനുള്ള ഒരു നിഷ്കർഷ ഒരു നിബന്ധന അദ്ദേഹം വെച്ചതെന്ന് വരുന്നത്. അതും ഒരു സങ്കല്പമുണ്ട്. പിന്നെ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട ചടങ്ങുകൾക്കും വളരെ പ്രാധാന്യം ഈ ക്ഷേത്രത്തിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആയിരിക്കാം ശക്തിനമ്പുരാൻ കുറച്ച് പ്രാധാന്യം ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക. അയ്യന്തോള് എത്രത്തോളം ആഘോഷം ക്ഷേത്രത്തിന് പുറത്ത് നമ്മൾ ജനങ്ങൾ ഭക്തജനങ്ങൾ നടത്തുന്നു, അത്ര തന്നെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിലെ ഈ എല്ലാ വിശേഷങ്ങളും നമ്മൾ കൊണ്ടാടുന്നത്. ക്ഷേത്രങ്ങളിൽ അയ്യന്തോളിന്റെ സ്ഥാനം എന്തുകൊണ്ട് വിശേഷപ്പെട്ടതാകുന്നു, വേറിട്ടതാകുന്നു എന്ന് ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ വ്യക്തമായല്ലോ. നമുക്ക് അടുത്ത ഘടകക്ഷേത്രമായ ചെമ്പൂക്കാവിലേക്ക് പോകാം അടുത്ത ദിവസം.